എൻ്റെ വീട്ടിലുള്ള കോഴിക്കൂടും കോഴിക്കുഞ്ഞുങ്ങളുമാണിത്. ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. അപ്പം ഈ കോഴിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത്, അതായത് ഈ സമയത്തൊക്കെ നമ്മൾ ഒരു ഇൻഡസ്ട്രിയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഇങ്ങനെയുള്ളൊരു കൂടുണ്ടാക്കണമെങ്കിൽ 15,000 രൂപ വരും. അപ്പം മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ കോഴികളെ വളർത്താനും ഇതുപോലെ ഒരു കോഴിക്കൂട് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് സിമ്പിളായിട്ട് നമ്മളെ കൊണ്ട് കഴിയും. അപ്പോൾ വീട്ടുകാര്യങ്ങളും വീട്ടുപകരണങ്ങളും വീട്ടിലാവശ്യമുള്ള കൃഷികളും ഒക്കെയാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കോഴിക്കൂട് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി കൂടുതലൊന്നും പറഞ്ഞു നിൽക്കുന്നില്ല, കോഴിക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നേരെ പോകാം.